महाबाहो तत्तु हरे कृष्णा ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത അല്ലെ. അധ്യായം 18 ആണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ കണ്ടത്? 17 ഇന്നലത്തെ അധ്യായത്തില് നമ്മള് യജ്ഞവും ദാനവും തപസ്സും ഭക്ഷണത്തിന്റെ മനസ്സിലാക്കിയത് അല്ലെ. അധ്യായം 17 മൂന്ന് ഗുണത്തിലുള്ളവരുടെ ഭക്ഷണ രീതിയെ കുറിച്ചും യജ്ഞത്തെ കുറിച്ചും ദാനത്തെ കുറിച്ചും കണ്ടു. പിന്നെ നമ്മൾ പറഞ്ഞു ഇതെല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല, അറിയാതെ എന്തെങ്കിലും അതിൽ തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാല് അതിൽ നമ്മൾ പറഞ്ഞതിന് നമ്മൾ പറയുന്നത് എന്താണ്? ഓം തത്സത് എന്ന് ഉരുവിട്ടുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതെന്തുണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് രസത്തായിട്ട് മാറുന്നു അല്ലെ. അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞിരിക്കുന്നത് 17-ാമത്തെ അധ്യായത്തില്. എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നോ നോക്കിയോ എല്ലാവരും? 17 അധ്യായത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായോ നോക്കിയോ എല്ലാവരും? ഇല്ല. അധ്യായത്തിലേക്ക് പോകാം. 18. ഹരേ കൃഷ്ണ. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, എന്താണ് അറിയേണ്ടത് അർജുനന്? ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം, സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ഇവിടെ അർജുനൻ ആഗ്രഹിക്കുകയാണ്. ഭഗവാൻ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്? കേശി നിഷൂദന. പിന്നെന്താണ്? ഋഷികേശ എന്നാണ് പറയുന്നത് അല്ലെ. ഋഷികേശൻ എന്ന് വെച്ചാൽ എന്താണ്? ഋഷികേശൻ ഇന്ദ്രിയങ്ങളെ ജയിക്കുന്ന, നിയന്ത്രിക്കുന്ന. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ ഋഷികേശ എന്ന് വിളിക്കുന്നത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് അല്ലെ, അർജുനന് മനഃശാന്തി നേടാൻ വേണ്ടിയിട്ട് അർജുനൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ആർക്ക് പറ്റും? അപ്പോൾ ഭഗവാന് സാധിക്കും. അതുകൊണ്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അർജുനനോട് ഋഷികേശ എന്ന് പറയുന്നത്. പിന്നെ കേശിനിഷൂദന എന്തുകൊണ്ടാ പറയുന്നത് ഇവിടെ? അർജുനൻ എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നേ? അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാനെ കേശി എന്ന അസുരനെ കൊന്നതുകൊണ്ടാണ്.
വന്നതുകൊണ്ട് കേശിനിഷൂദന എന്ന് വിളിക്കുന്നു. അർജുനൻ ഇവിടെ എന്തുകൊണ്ടാ ഭഗവാൻ ഇവിടെ കേശിനിഷൂദന എന്ന് വിളിക്കുന്നത്? വേറെ എന്തൊക്കെ പേര് വിളിക്കായിരുന്നു? കേശിനിഷൂദന എന്ന് വിളിക്കാൻ കാരണം എന്താണ്? അർജുനന്റെ ഡൗട്ട് ഒക്കെ ക്ലിയർ ചെയ്തോണ്ട്. അതെ, അർജുനന്റെ സംശയങ്ങൾ അല്ലെ. സംശയങ്ങൾ എപ്പോഴും എങ്ങനെയാണ്? അസുരന്മാരോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ കേശിയെ എന്ന അസുരനെ വധിച്ച പോലെ അർജുനന്റെ സംശയങ്ങള് എന്ത് ചെയ്യാണ്? ഭഗവാൻ ഇല്ലാതാക്കി കൊടുക്കുന്നുള്ള പ്രതീക്ഷ ആർക്കുണ്ട്? അർജുനനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ കേശിനിഷൂദൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നത് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണ് എന്നാണ് ചോദിച്ചത്. അതിനെ കുറിച്ച് അറിയാനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹു വിചക്ഷണഃ. ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോ ഭഗവാന്റെ അഭിപ്രായം അല്ല പറയുന്നത്. ഭഗവാൻ ആദ്യം എന്താ പറയുന്നത്? വിദ്വാൻമാര് പറയുന്നത് ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. അത് ഭഗവാൻ പറയുന്നത്. വിദ്വാൻമാർ എന്താ പറയുന്നത്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ അതിനെ ഉപേക്ഷിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സന്യാസം എന്ന് പറയുന്നത്. പിന്നെ ആ കർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിന് ബുദ്ധിമാന്മാർ എന്ത് പറയും? ത്യാഗം എന്ന് പറയും. ഫസ്റ്റ് പറഞ്ഞു കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം, കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം എന്ന് ബുദ്ധിമാന്മാർ പറഞ്ഞു. അപ്പൊ മനസ്സിലായോ? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ, അപ്പൊ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസവും കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? ത്യാഗം എന്ന് പറയുന്നത്. ഇത് ആര് പറയാണ്? വിദ്വാൻമാരും ബുദ്ധിമാന്മാരും പറയുന്നതാണെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇനി എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ത്യാജ്യം ദോഷവതിത്യേക കർമ്മ പ്രാഹുർമനീഷിണഃ യജ്ഞദാന തപ കർമ്മ നാത്യാജാമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു. അപ്പൊ ഇനി പറയുന്നത് എന്താണ്? എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ തന്നെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, അത്തരത്തിലുള്ള കർമ്മങ്ങൾ ദോഷകരമായതുകൊണ്ട് തന്നെ അതിനെ ത്യജിക്കണമെന്ന് ആര് പറയാണ്? ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറയുന്നുണ്ട്. അപ്പൊ കാമ്യകർമ്മങ്ങളൊക്കെ ദോഷകരമായത് കൊണ്ട് എങ്ങനെയാണ് കാമ്യകർമ്മങ്ങൾ ദോഷകരമാകുന്നത്? കാമ്യകർമ്മങ്ങൾ ഭഗവാനെ സമർപ്പിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങൾ. ഭഗവാന് കാമ്യകർമ്മങ്ങൾ വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് നമുക്ക് ദോഷകരമായിട്ട് മാറുന്നത്. നമുക്ക് ഭക്തി കിട്ടില്ല മാതാജി, നമുക്ക് കിട്ടില്ല. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ടാകുമ്പോ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം അല്ലെ. അപ്പൊ നമുക്ക് എവിടേക്ക് പോകാൻ പറ്റില്ല? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. ഭൗതിക ലോകത്തില് കറങ്ങിക്കൊണ്ടിരിക്കും അല്ലെ. പുണ്യലോകത്തിന്ന് ഭൂലോകത്തിലേക്ക് ഇങ്ങനെ ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി. നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നിട്ട് കറങ്ങിക്കൊണ്ടേയിരിക്കും നമ്മള്. അതുകൊണ്ട് നമുക്കത് ദോഷകരമാണ്. അതിനെ ത്യജിക്കണമെന്ന് ആര് പറയും? ബുദ്ധിമാന്മാര് പറയുന്നുണ്ട്. പക്ഷെ യജ്ഞം തപസ് ദാനം ഇവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ആര് പറയുന്നു? ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഋഷികൾ പറയണത് യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികള് അഭിപ്രായപ്പെടുന്നു. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാണ്. ഭഗവാൻ നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. ഹേ ഭരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നത്. അപ്പൊ 3 തരത്തിൽ ത്യാഗമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എന്റെ തീരുമാനം, അന്തിമമായിട്ടുള്ള തീരുമാനം, ഭഗവാന്റെ അഭിപ്രായം പറയാണ്. ഭഗവാൻ എന്ത് പറഞ്ഞാലും അതാണ് എന്ത്? അന്തിമമായിട്ടുള്ള അഭിപ്രായം അല്ലെ. അപ്പൊ ഭഗവാൻ പറയാണ് ത്യാഗത്തെ കുറിച്ചുള്ള ഭഗവാന്റെ വിധി നിർണയം. യജ്ഞദാന തപ കർമ്മ നാത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീക്ഷിണാം. യജ്ഞം ദാനം തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് 3. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും എന്ത് ചെയ്യേണ്ടതല്ല? ഉപേക്ഷിക്കേണ്ടതല്ല. അപ്പൊ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളൊന്നും ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല
അനുഷ്ഠിക്കേണ്ടതല്ല, ഇത് അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. കാരണം മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ് ഇത് മൂന്നും. അപ്പൊ ഈ 3 കാര്യങ്ങളും മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ്. അതുകൊണ്ട് യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല, അത് അനുഷ്ഠിക്കേണ്ടതാണെന്ന് ഭഗവാൻ പറയാണ്. ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറയാണ് ഇവിടെ. ഏതന്യാപീതു കർമാണി സംഘം ത്യക്താ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. പക്ഷെ അത് എങ്ങനെ ചെയ്യണം? ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഇത്തരം കർമ്മങ്ങൾ. അപ്പൊ ഈ കർമ്മങ്ങൾ യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ അതെങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? ആസക്തി ഇല്ലാതെ, ഫലം ഉദ്ദേശിക്കാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഇത്തരം കർമ്മങ്ങൾ. കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം അത് അനുഷ്ഠിക്കേണ്ടത്. ഇതാണ് എന്റെ അന്തിമ അഭിപ്രായം. അപ്പൊ അതെങ്ങനെയാണ്? കർത്തവ്യ നിർവഹണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ഇതെന്റെ ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ കർത്തവ്യമാണെന്ന് വിചാരിച്ച് മാത്രം വേണം അത് നിറവേറ്റാനായിട്ട്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇത് ചെയ്യേണ്ടതാണ്, അനുഷ്ഠിക്കേണ്ടതാണ്. പക്ഷെ എങ്ങനെയാണ്? ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം അത് അനുഷ്ഠിക്കേണ്ടത്. ഫലം ആഗ്രഹിക്കാതെ കർത്തവ്യ നിർവഹണം എന്ന രീതിയിൽ അതിന് ആസക്തി ഇല്ലാതെ വേണം നമ്മൾ യജ്ഞവും ദാനവും തപസ്സുകളൊക്കെ ചെയ്യാൻ വേണ്ടിട്ടെന്ന് പറഞ്ഞു. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? നിയതസ്യത്തു സന്യാസ കർമ്മണോ നോപപത്യത്തെ മോഹാതസ്യ പരിത്യാഗ താമസാ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ്. ഇനി ത്യാഗത്തെ കുറിച്ച് 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ് ഇവിടെ. എന്താണ് ത്യാഗത്തെ കുറിച്ച് പറയുന്ന? 3 തരത്തിലുള്ള ത്യാഗം. അപ്പൊ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു? നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അർജുനനോട് 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് അല്ലെ, കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരിക്കലും കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, കർമ്മം ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ പറയാണ് നിയത കർമ്മങ്ങൾ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗം എന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറഞ്ഞ എന്താണ്? നിയത കർമ്മങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള, നമ്മൾ ഈ ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാലിക്കേണ്ടതായിട്ടും ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കർമ്മങ്ങളുണ്ട്. അത് നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ത്യാഗം ഏത് തരത്തിലുള്ള ത്യാഗമായിട്ട് മാറും? തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് മാറും. നിയത കർമ്മങ്ങൾ നമ്മൾ പാലിക്കേണ്ടതാണ് അല്ലെങ്കിൽ ചെയ്യേണ്ടതാണ്, ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണ്. വ്യാമോഹം കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗം തമോ ഗുണത്തിലുള്ളതാണെന്ന് പറയാം. ദുഃഖമിത്യേവ യത് കർമ്മ കായ ക്ലേശാഭയാത്തി ചേത് സകൃത്വ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചോ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, നിയത കർമ്മങ്ങൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത്തരത്തിൽ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിനെ താമസികമായിട്ടുള്ള ത്യാഗം എന്ന് പറഞ്ഞു. ഇനിയോ ഈ നിയത കർമ്മങ്ങള് അത് ചെയ്തു ഹരേ കൃഷ്ണ എന്തെങ്കിലും ഉണ്ടല്ലോ അല്ലെ? ഓക്കെ. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞതാണ് നിയത കർമ്മങ്ങള് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗം. അവിടെ ചെയ്തേ നോക്കുന്നില്ല, മൊത്തത്തിൽ ഉപേക്ഷിക്കാണ്. രണ്ടാമത്തെ എന്താ പറഞ്ഞത്? നിയത കർമ്മങ്ങൾ ക്ലേശകരമാണെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയിട്ട് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാല് അത്തരത്തിലുള്ള ത്യാഗം രാജസികമാണെന്ന് പറയാം. അപ്പൊ ഫസ്റ്റത്തിൽ എന്താണ്? തമോ ഗുണത്തിലുള്ളത് ചെയ്തേ നോക്കുന്നില്ല, അത് അങ്ങനെ തന്നെ വേണ്ടെന്ന് വെക്കാണ്. രണ്ടാമത്തിൽ എന്താണ്? ചെയ്ത് നോക്കിയിട്ട് അത് ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ക്ലേശകരമാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതെ വിടാം. അത് ഏത് തരത്തിലുള്ള ത്യാഗമാണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അങ്ങനത്തെ പ്രവൃത്തി നമ്മൾ എന്തിലേക്ക് നയിക്കില്ല? ഉന്നതിയിലേക്ക് നയിക്കില്ല. ഇനി സാത്വികമായിട്ടുള്ളത് എന്താ പറഞ്ഞത്? കാര്യം ഇത്യേവ യത് കർമ്മം നിയതം ക്രിയതേ അർജുന സംഘം ത്യക്ത ഫലം ചൈവ സ്യാത്യാഗ സ്വാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സ്വാത്വികമാണ്. ഇനി സ്വാത്വികമായ ത്യാഗം എന്താണ്? ഭൗതിക സംഗ്രഹിതനായിട്ട് ഫലം ഉദ്ദേശിക്കാതെ, ഭൗതികമായ രീതിയിലൊന്നും ചിന്തിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് ഏത് തരത്തിലുള്ള ത്യാഗമാണ്? സ്വാത്വികമായിട്ടുള്ള ത്യാഗമാണ്. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് നമ്മൾ കണ്ടു. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു നിയത
കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. അത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് താമസികമായിട്ടുള്ള ത്യാഗം. രണ്ടാമത്തെ പറഞ്ഞു ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാതെ വിടാണെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗം രാജസികമാണെന്ന് പറഞ്ഞു. ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് ഭൗതിക സംഗൃഹ്യനായിക്കൊണ്ട് ചെയ്യപ്പെടുന്ന ത്യാഗം സാത്വികമാണെന്ന് പറഞ്ഞു. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് നമ്മളിപ്പോ കണ്ടു. മനസ്സിലായത്? ഹരേ കൃഷ്ണ. നീ അടുത്ത എന്താ പറഞ്ഞത്? നാദേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സത്വ സമാവിഷ്ടോ മേധാവി ചിന്ന സംശയ. സ്വാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ച് സംശയങ്ങളോ എല്ലാം തീർന്നിരിക്കും. ഇപ്പൊ സ്വാത്വികനായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗി എങ്ങനെയായിരിക്കും? അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. സമമായ ഭാവന എന്ന് പറയാം നമുക്ക്, അല്ലെ? ശുഭകർമ്മങ്ങൾ അശുഭകർമ്മങ്ങൾ എന്നുള്ള ഒരു ചിന്താഗതി ആർക്കുണ്ടാവില്ല? ആ സ്വാത്വികനായിട്ടുള്ള ബുദ്ധിമാനായ ത്യാഗിക്ക് ഉണ്ടാവില്ല. ആ 2 കർമ്മങ്ങളും ഒരുപോലെ ആയിരിക്കും. കർമ്മത്തിനെ കുറിച്ചുള്ള സംശയങ്ങളും ആർക്കുണ്ടാവില്ല? ഈ ബുദ്ധിമാനായ ത്യാഗിക്ക് ഉണ്ടാവില്ല. കാരണം സ്വാത്വികനാണ്, ബുദ്ധിമാനാണ്. അത്തരത്തിലുള്ള ത്യാഗിക്ക് ശുഭകർമ്മങ്ങൾ അശുഭകർമ്മങ്ങൾ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവില്ല. അങ്ങനെയുള്ള കർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. ഒരേപോലെ വെറുപ്പും ഉണ്ടാവില്ല, ആസക്തി ഉണ്ടാവില്ല. അത്തരത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ചും എന്തുണ്ടാവില്ല? യാതൊരു സംശയങ്ങളും ഉണ്ടാവില്ല. അതെല്ലാം തീർന്നിരിക്കുന്ന വ്യക്തിയാണ് ആര്? സ്വാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ത്യാഗി എന്ന് പറയുന്നത് മനസ്സിലാകണ്ടല്ലോ, അല്ലെ? ഹരേ കൃഷ്ണ. ഇല്ല എവിടെ ആരും? വീടുണ്ടോ? ഇല്ലല്ലോ. കൊണ്ടാണ് സംസാരിക്കാത്തത്. ഓക്കെ, സ്പീഡിൽ ഇല്ലല്ലോന്ന് ചോദിച്ചത്. ഇല്ലല്ലോ. ഓക്കെ ആണോ? ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. മാതാജി ഇത്തിരി സ്പീഡ് ഉണ്ട് കേട്ടോ. അതാ ചോദിച്ചത്. അത് പറയണ്ടെന്നാ. ഹരേ കൃഷ്ണ. അപ്പൊ 3 ത്യാഗത്തെ കുറിച്ച് മനസ്സിലായോ പറഞ്ഞത്? അടുത്തത് പറയപ്പോ 3 ത്യാഗം പറഞ്ഞത് മനസ്സിലായോ? മാതാജിക്ക് മനസ്സിലായോ 3 ത്യാഗം പറഞ്ഞത്? സ്പീഡിലായോ സതി മാതാജി? യജ്ഞം, തപസ്, ദാനം. അതൊക്കെ കഴിഞ്ഞു. 17ാമത്തെ അധ്യായം ആയിരുന്നത്. 18 ത്യാഗം 3 വിധം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അത് രാജസം താമസം അതാണ് പറയുന്നത്. അതിന്റെയാണ് പറയുന്നത്. അല്ല, കർമ്മത്തിന്റെ ഫലങ്ങളെ പറ്റിയല്ലേ? കർമ്മം ഫലം ഇല്ലാതെ ചെയ്യുന്നതും. ഞാനിവിടെ ഇരുന്ന് ആർക്കതൊക്കെ പറഞ്ഞു കൊടുത്തത് ഭഗവാനെ. ത്യാഗത്തെ കുറിച്ചാണ് ഇപ്പൊ ത്യാഗത്തെ കുറിച്ചാണ് പറയണത്. ത്യാഗത്തെ കുറിച്ചാണ് പറയുക. യജ്ഞവും ദാനം തപസ്സും 17ാമത്തെ അധ്യായത്തിലായിരുന്നു. അതവിടെ കഴിഞ്ഞു. ഇപ്പൊ 18 തുടങ്ങി. അർജുനൻ ഭഗവാനോട് ചോദിക്കുകയായിരുന്നു ത്യാഗത്തെ കുറിച്ചും സന്യാസത്തെ കുറിച്ചും അറിയാൻ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ ഭഗവാൻ ആദ്യം എന്ത് പറഞ്ഞു? വിദ്വാൻമാരുടെയും ബുദ്ധിമാന്മാരുടെ അഭിപ്രായം പറഞ്ഞു. അതിനുശേഷം ഭഗവാന്റെ അഭിപ്രായം പറഞ്ഞു. ഇതൊന്നും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല, ഇത് നമ്മൾ ചെയ്യേണ്ടതാണ്. അതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു? ഫലം ആഗ്രഹിക്കാതെ ചെയ്യണമെന്ന് പറഞ്ഞു, അല്ലെ? അതിനുശേഷം 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. സാത്വികം, രാജസികവും താമസികമായിട്ടുള്ള ത്യാഗമാണ് ആദ്യം പറഞ്ഞത്. അതെന്താണ്? നമ്മള് ചെയ്യാതിരുന്നാല് ഉപേക്ഷിച്ച് വിടുന്നത്. അതിനെയാണ് നമ്മള് താമസികമായിട്ടുള്ള ത്യാഗം എന്ന് പറഞ്ഞു. രാജസികമായിട്ടുള്ള ത്യാഗം എന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരുന്നത് രാജസികം. പിന്നെ താമസികം പറഞ്ഞു. പിന്നെ സാത്വികമായിട്ടുള്ള ത്യാഗം എങ്ങനെയാണ് പറഞ്ഞത്? കർമ്മത്തോട് ചെയ്യുന്നത് ഭൗതിക സംഘരഹിതമായും ഫലം ഉദ്ദേശിക്കാതെയും ചെയ്യുന്നത് സാത്വികമായുള്ള ത്യാഗം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു നമ്മള്. അതിനുശേഷം പിന്നെന്താണ് പറഞ്ഞത്? 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ പറഞ്ഞു സാത്വികമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ശ്ലോകം പറഞ്ഞു. നമ്മൾ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു സ്വാത്വികനായിട്ടുള്ള ഒരു ത്യാഗി, ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗി എങ്ങനെയായിരിക്കും? ശുഭകർമ്മങ്ങൾ അശുഭകർമ്മങ്ങൾ എന്നൊരു വേർതിരിവ് ആർക്കുണ്ടാവില്ല? ആ ത്യാഗിക്ക് ഉണ്ടാവില്ല. പിന്നെ കർമ്മങ്ങളെ കുറിച്ച് ശരിയായൊരു ധാരണയും ആർക്കുണ്ടായിരിക്കും? ഈ സാത്വികനായുള്ള ത്യാഗിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇതുവരെ നമ്മൾ പറഞ്ഞു. 18ാമത്തെ അധ്യായത്തില് 10ാമത്തെ ശ്ലോകത്തിലെത്തി. പ്രഭു എത്തിയോ? സന്തോഷ് പ്രഭു എത്തിയോ? എത്തി. ഹരേഷ്ണ പ്രഭുജി. മാതാജി, ഞാൻ എഴുതി വെച്ചത് ഇങ്ങനെ ആദ്യത്തെ ശ്ലോകം തുടങ്ങി ത്യാഗം 3 വിധം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അവിടെ വെച്ച് നിക്കായിരുന്നു, അല്ലേ?
ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ബാക്കി പോവാലോ നമുക്ക്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ 11ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. നഹി ദേഹഭൃതാ കൃശക്യം ത്യക്തും കർമ്മണ്യ ശേഷതാഃ യസ്തു കർമ്മ ഫലത്യാഗി സാത്യാഗ്യാത്യാഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ ജീവാത്മാവിന്റെ പ്രത്യേകത എന്താണ്? കർമ്മങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് ആർക്ക് സാധിക്കില്ല? ജീവാത്മാവിന് സാധിക്കില്ല. ജീവാത്മാവിന് കർമ്മങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കില്ല, പക്ഷെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റൂല്ലേ. ആ കർമ്മഫലങ്ങൾ ഉപേക്ഷിച്ചവനെ നമുക്ക് എന്ത് പറയാം? യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ ജീവാത്മാവ് നമുക്കറിയാം എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ. ജീവാത്മാവിന് കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കില്ല. ആ കർമ്മത്തിന്റെ ഫലങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം? ആസ്വദിക്കാതെ ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കും. കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല, പക്ഷെ കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ ആസ്വദിക്കാതെ നമുക്കത് എന്ത് ചെയ്യാം? ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഉപേക്ഷിച്ചവനെ നമുക്ക് എന്ത് പറയാം? ത്യാഗി എന്ന് പറയാം. യഥാർത്ഥ ത്യാഗി എന്ന് പറയാനായിട്ട് സാധിക്കും. അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യാ ത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ഗച്ഛീത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ 3 കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആർക്കാണ് അനുഭവിക്കേണ്ടി വരുന്നത്? ത്യാഗികളല്ലാത്തവർക്ക്. ഏതൊക്കെയാണ്? അനിഷ്ടം, ഇഷ്ടം, മിശ്രം. 3 കാര്യങ്ങള് ആർക്ക് അനുഭവിക്കേണ്ടി വരും? ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. മരണത്തിന് ശേഷം അനുഭവിക്കുന്ന കാര്യമാണ് പറയുന്നത്. സന്യാസികൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? അനിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നരകത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങള്. ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങള്. മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള കർമ്മങ്ങൾ. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ ചിലപ്പോ നരകത്തിലേക്ക് നയിക്കുന്നതാവാം, ചിലപ്പോ സ്വർഗത്തിലേക്ക് നയിക്കുന്നതാവാം, ചിലപ്പോ മിശ്രമായിട്ടുള്ളതായിരിക്കാം. രണ്ടിന്റെയും കൂടിയിട്ട് വരുന്നതായിരിക്കാം. രണ്ടും ഉണ്ടാവും. അപ്പൊ സ്വർഗവും പോകേണ്ടി വരും, നരകവും പോകേണ്ടി വരും. അപ്പൊ അങ്ങനെ 2 തരത്തിലുള്ളത്, 3 തരത്തിലുള്ളതുണ്ട്. ഇതൊക്കെ ആർക്കാണ് ബാധകമാകുന്നത്? ഈ അനിഷ്ടവും ഇഷ്ടവും മിശ്രവും ആർക്കാണ് ബാധകമാകുന്നത്? ഹരേ കൃഷ്ണ. ത്യാഗികളല്ലാത്തവർ. ത്യാഗികളല്ലാത്തവർക്ക് അല്ലെ. ത്യാഗികൾ, അതായത് ഭഗവാന് സമർപ്പിക്കാതെ കർമ്മം ചെയ്യുന്നവർക്കാണ് ഇതെല്ലാം ബാധകമാകുന്നത്. അനിഷ്ടവും ഇഷ്ടവും മിശ്രവും ആർക്കാണ് ബാധകമാകുന്നത്? കർമ്മത്തിന്റെ ഫലങ്ങള് ആഗ്രഹിക്കുന്നവർക്ക്, അതായത് ഭഗവാന് സമർപ്പിക്കാതെ കർമ്മം ചെയ്യുന്നവർക്കാണ് ഇതൊക്കെ ബാധകമാകുന്നത്. അപ്പൊ നമുക്ക് ബാധകമാകൂല ഇതൊക്കെ? ഉണ്ടെന്നില്ല. ഫലം ആഗ്രഹിച്ചാൽ നമ്മള് തുടങ്ങിയതല്ലേ മാതാജി ഉള്ളത്. ഇന്നലെ വരെ നമുക്ക് എന്തായാലും ഇതൊക്കെ ബാധകമായിരുന്നു. ഇന്ന് ചിലപ്പോ നമ്മൾ കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ബാധകമല്ല. പക്ഷെ നമ്മൾ അത്ര എത്തിയിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ഭഗവാന് സമർപ്പിക്കാന്നുള്ളത് നമ്മൾ വിട്ടുപോകും അല്ലെ. കർമ്മത്തിന്റെ ഫലങ്ങള് സമർപ്പിക്കാത്തവർക്കൊക്കെ ഇത് ബാധകമാണ്. ഇത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അനിഷ്ടം എന്ന് വെച്ചാല് മാതാജിയെ നമ്മളെല്ലാം എന്ത് ചെയ്താലും ഭഗവാനെ ഓർമ്മിച്ച് ചെയ്യണമെങ്കിലേ, ഇപ്പൊ ആഹാരം കഴിക്കും മുമ്പ് ഭഗവാനെ ഓർമ്മിച്ചിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ജോലി ചെയ്യണ സമയത്ത് ഉറങ്ങുമ്പോഴേ ഓർമ്മിച്ച് ചെയ്യുക, അങ്ങനെയൊക്കെ അല്ലേ? അങ്ങനെ ചെയ്യുകയാണെങ്കിലാ ഭഗവാന് നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കണം എന്നാ പറയുന്നത്. നമ്മൾ ഓർമ്മിച്ചിട്ട് കഴിക്കാന്ന് പറഞ്ഞാലും ഇപ്പൊ അങ്ങനെ ചെയ്താൽ മതി, കുഴപ്പമില്ല. ഇപ്പൊ ഭഗവാൻ എപ്പോഴും ഓർക്കാന്നല്ല ഫസ്റ്റ് ചെയ്യേണ്ടത്. ഓർത്താലല്ല പിന്നെ അടുത്തടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. എന്ത് ചെയ്യുമ്പോഴും സർവം കൃഷ്ണാർപ്പണമസ്തു. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഓം തത്സത് അല്ലെ. ഇപ്പൊ എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാം. പിന്നെ നമുക്ക് പതുക്കെ നമ്മൾ എത്തും. ആ ലെവലിലേക്ക് നമുക്ക് എത്തി വരും നമുക്ക്. അപ്പൊ അനിഷ്ടം, ഇഷ്ടം, മിശ്രം. ഇപ്പൊ നമ്മള് കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിക്കാതെ ചെയ്യുന്നവർക്കാണ് എന്ത് വരുന്നത്? അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അവർക്ക് എന്ത് വരും? മരണാനന്തരം ഒന്നില്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകാം, നരകത്തിലേക്ക് പോകാം. പിന്നെ രണ്ടിന്റെ ഫലങ്ങളായിട്ടുള്ള മിശ്ര ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്ക് ഇത്തരം അനുഭവം ഉണ്ടാവില്ല. അവരെങ്ങനെയാണ്? അവര് പരിത്യാഗികളാണ് അല്ലെ. അവരെല്ലാം ത്യജിച്ചതായതുകൊണ്ട് അവർക്ക് ഇത് ബാധകമല്ല. ത്യാഗികൾക്കും ഇത് ബാധകമല്ല. ഇത് ആർക്കാണ് ബാധകം? ത്യാഗികളല്ലാത്തവർക്കാണ് ഇതൊക്കെ ബാധകമായിട്ടുള്ളത്. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞത്? പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ
സാഖ്യേ കൃതാന്തെ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അർജുനനോട് പറയാണ്, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങൾ. അപ്പോ 5 കാരണങ്ങൾ കൂടിയാലാണ് നമുക്കൊരു കർമ്മം ചെയ്യാൻ സാധിക്കുന്നത്. ആ 5 കാരണങ്ങളെ കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പൊ നമുക്കൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അതിൽ 5 കാരണങ്ങൾ നമുക്ക് ഉണ്ടാവണം. എന്തൊക്കെയാണത്? അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ. അധിഷ്ഠാനം തഥാ കർത്ത കാരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. എന്താ പറയാ? അധിഷ്ഠാനം. അധിഷ്ഠാനം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് കർമ്മം ചെയ്യാൻ ഒരു ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, കർമ്മം ചെയ്യുന്ന ആള്. രണ്ടാമത്തത് കർമ്മം ചെയ്യുന്ന ആള്, കാരണങ്ങൾ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങള്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നാണ് 5 ഘടകങ്ങൾ പറയുന്നത്. അപ്പൊ ഒന്ന്, കർമ്മം ചെയ്യാൻ ഒരു ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ പല തരത്തിലുള്ള ഉദ്യമങ്ങൾ, പ്രവർത്തികൾ വേണം, പിന്നെ പരമാത്മാവ്. ആര് കൂടി വേണം? ഭഗവാൻ കൂടി വേണം. അപ്പൊ നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യണമെങ്കിലും ആരുടെ സാന്നിധ്യം ആവശ്യമാണ് നമുക്ക്? ആരുണ്ടാവണം അതില്? പരമാത്മാവ് ഉണ്ടാവണം. എങ്കിലേ ആ കർമ്മം പരിപൂർണമാകുള്ളൂ. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് മുഴുവനാകണമെങ്കിൽ എന്ത് വേണം? ഭഗവാനും കൂടി വേണം. അപ്പൊ നമ്മൾ ഭഗവാൻ ഓർത്തുകൊണ്ട്, ഭഗവാനെയും കൂടി ചിന്തിച്ചുകൊണ്ട് ചെയ്താലേ ഏതൊരു കർമ്മവും നമുക്ക് മുഴുവനാകുള്ളൂ. അപ്പൊ ഒരു കർമ്മത്തിന്റെ 5 ഘടകങ്ങള്: കർമ്മം ചെയ്യാൻ ഒരു ശരീരം വേണം, ചെയ്യാൻ ഒരു വ്യക്തി വേണം, അതിന് ഇന്ദ്രിയങ്ങൾ ആവശ്യമാണ്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, പലതരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ട്, ഒരു പ്രവൃത്തി വേണം, പിന്നെ ആരും കൂടി വേണം? ഭഗവാൻ കൂടി വേണം. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ കൂടാതെ നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും എങ്ങനെയായിരിക്കും? അത് ആ കർമ്മത്തിന് പരിപൂർണത നേടാനായിട്ട് ആ കർമ്മത്തിന്റെ പ്രയോജനം നമുക്ക് കിട്ടില്ല, അത് നിഷ്പ്രയോജനമായിരിക്കും കൂടി നമുക്ക് പറയാം. അപ്പൊ ഈ 5 ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചോളൂ. അധിഷ്ഠാനം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി, കാരണങ്ങൾ അതല്ലെങ്കിൽ ഇന്ദ്രിയങ്ങള്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, പിന്നെ ആരാണ്? പരമാത്മാവ്, ഭഗവാൻ. അങ്ങനെ 5 കാര്യങ്ങള് കർമ്മത്തിന്റെ ഘടകങ്ങളായിട്ട് പറയുന്നത്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? ശരീരവാത്മനോഭിര്യത് കർമ്മ പ്രാരംഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ഇനി ന്യായമാകട്ടെ അന്യായമാകട്ടെ, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും 5 കാരണങ്ങൾ, ഈ ഘടകങ്ങൾ അത്യാവശ്യമാണ്. അപ്പൊ ചെയ്യുന്ന കർമ്മം ന്യായമായാലും അന്യായമായാലും നമുക്ക് എന്താവശ്യമാണ്? ഈ 5 ഘടകങ്ങൾ അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ശാസ്ത്രത്തിന് വിരുദ്ധമായതായാലും ശാസ്ത്രത്തിന് അനുകൂലിക്കുന്ന, ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവർത്തികളായാലും അത് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് അത്യാവശ്യമാണ്? ഈ 5 ഘടകങ്ങൾ അത്യാവശ്യമാണ്. ഏതൊക്കെയാണ് 5 ഘടകങ്ങള്? അധിഷ്ഠാനം, അതായത് ഒരു ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, കർമ്മം ചെയ്യാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വേണം, ഒരു പ്രവൃത്തി കർമ്മം ചെയ്യാനായിട്ടുള്ള നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ വേണം, പിന്നെ ആര് കൂടി വേണം? ഭഗവാൻ കൂടി വേണം. 5 ഘടകങ്ങള് അത് നല്ല കാര്യം ചെയ്യാനായാലും ചീത്ത കാര്യം ചെയ്യാനായാലും, അതായത് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാനായാലും അല്ലാത്ത കർമ്മങ്ങൾ ചെയ്യാനായാലും എന്ത് വേണം? മനസ്സ്, വാക്ക്, ബുദ്ധി എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവർത്തിക്കും ഈ 5 ഘടകങ്ങള് അത്യന്താപേക്ഷിതമാണ്. ഈ 5 ഘടകങ്ങളും കൂടിയാലാണ് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തൂതയഃ പശ്യത്യാകൃത ബുദ്ധിത്വാൻ സാ പശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾ സംഗതികൾ യഥാർത്ഥം കാണാനും കഴിയില്ല. അപ്പൊ ഈ 5 കാര്യങ്ങളെയും കണക്കാക്കാതെ താനാണ് ഇതിന്റെയൊക്കെ കാരണക്കാരൻ, താനാണ് ഇതിന്റെയൊക്കെ കാരണക്കാരൻ എന്ന് ചിന്തിക്കുന്നവൻ ആരല്ല? ബുദ്ധിമാനല്ല. അയാള് സംഗതികളെ യഥാർത്ഥത്തില് മനസ്സിലാക്കിയ വ്യക്തിയല്ല എന്ന് പറയാം. അപ്പൊ ഈ 5 ഘടകങ്ങളും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് എല്ലാറ്റിനും കാരണം, താനാണ് സർവകാരണം എന്ന് ചിന്തിക്കുന്നവൻ ഒരിക്കലും ആരല്ല? ബുദ്ധിമാനല്ല. അയാള് സംഗതികളെ യഥാർത്ഥം മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയാം. ആരാണ് എല്ലാത്തിനും കാരണം? കാരണങ്ങൾക്കും കാരണമാകുന്നവൻ ആരാണ്? ഭഗവാൻ, അല്ലെ? നമ്മൾ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, എന്താണ്? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാജ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണൻ ആരാണ്? ഭഗവാനാണ്. അത് മനസ്സിലാക്കാത്തവൻ ആരല്ല? ഒരിക്കലും ബുദ്ധിമാനല്ല. താനാണ് എല്ലാത്തിനും കാരണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവൻ ഒരിക്കലും ആരല്ല? ബുദ്ധിമാനല്ല. അവൻ യഥാർത്ഥത്തില് സംഗതികളെ കാണാൻ സാധിക്കാത്ത വ്യക്തിയാണെന്ന് പറയാം.
യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമാം ലോകാൻ ഹന്തി നാനിപതത്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പോ മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ അയാൾ എന്തല്ല ഒരു വ്യക്തി, അതായത് ഉയർന്ന വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും, ഇപ്പൊ മിഥ്യമായ അഹങ്കാരം കൊണ്ട് ചെയ്യുന്നതല്ല, പിന്നെ അനാസക്തമായ ബുദ്ധിയോട് കൂടിയ ഒരാള്, ആസക്തിയും ഇല്ല അയാൾക്ക്, ആസക്തിയോടുള്ള ബുദ്ധിയും അല്ല അയാളുടെ, അങ്ങനെ ഒരു വ്യക്തി നരഹത്യയിൽ ഏർപ്പെട്ടാലും നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല, അയാളെ ഹിംസകനായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. അയാൾ ചെയ്യുന്ന കർമ്മങ്ങള് അയാളെ ബന്ധിക്കുന്നുമില്ല. അപ്പോ മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ പിന്നെ അനാസക്തമായ ബുദ്ധിയോട് കൂടി ഒരു വ്യക്തി നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാളെ നമുക്ക് എന്തായിട്ട് പറയേണ്ട ആവശ്യമില്ല, അയാളെ നമുക്ക് ഹിംസകനായിട്ട് കരുതേണ്ട ആവശ്യമില്ല. അയാള് ഹിംസകനാണെന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ അയാൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരിക്കലും അയാളെ ബാധിക്കില്ല. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ആരെ കുറിച്ച് പറയാം, അർജുനനെ കുറിച്ച് പറയാം. അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. ഭഗവാൻ എന്താ അർജുനനോട് ഉപദേശിച്ചത്? യുദ്ധം ചെയ്യാനാണ് ഉപദേശിച്ചത് അല്ലെ. അർജുനനോട് എന്താ പറഞ്ഞത്? യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപദേശിച്ചത്. അർജുനൻ എന്താ ചെയ്തത്? എങ്ങനെയാണ് ഭഗവാൻ ആരാധിച്ചത്? എന്നിട്ട് അർജുനൻ എങ്ങനെയാ ഭഗവാൻ ആരാധിച്ചത്? ഹരേ കൃഷ്ണ. ഗുരുവായിട്ടും സുഹൃത്തായിട്ടും ചെയ്തു. എന്നിട്ട് ഗുരു പറഞ്ഞത് അനുസരിച്ച് എന്താ കൂടെ ഗുരു പറഞ്ഞത് അർജുനനോട്? യുദ്ധം ചെയ്യാൻ. അർജുന ചെയ്തില്ലേ? യുദ്ധം ചെയ്തല്ലോ അർജുനൻ. അപ്പൊ അർജുനൻ ഭഗവാൻ എങ്ങനെ ആരാധിച്ചത്? യുദ്ധം ചെയ്തുകൊണ്ടാണ് ഭഗവാൻ ആരാധിച്ചത് അല്ലെ. അർജുനൻ ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് ചെയ്തുകൊണ്ടാണ് ഭഗവാൻ ആരാധിച്ചത്. മനസ്സിലായോ? ഈ ശ്ലോകത്തിനായിട്ട് കണക്ട് ചെയ്തിട്ട് മനസ്സിലായോ? ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് ചെയ്തുകൊണ്ടാണ് ഭഗവാനെ അർജുനൻ ആരാധിച്ചത്. അതായത് അർജുനനോട് ഭഗവാൻ എന്താ പറഞ്ഞത്? യുദ്ധം ചെയ്യാനാ പറഞ്ഞത്. അപ്പൊ അർജുനൻ എന്ത് ചെയ്തു? യുദ്ധം ചെയ്തു. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുമ്പോ അർജുനൻ ശരിക്കും എന്താ ചെയ്തത്? ഹിംസ ആണ് ചെയ്തത് അവിടെ അല്ലെ. ഹിംസകനല്ല എന്നുള്ളത്. അപ്പൊ അവിടെ എന്ത് വരുന്നില്ല? അർജുനൻ നരഹത്യയിൽ ഏർപ്പെട്ടാലും അർജുനൻ അവിടെ ആരല്ല? ഹിംസകനല്ല. അർജുനൻ എന്താണ്? മിഥ്യാഹങ്കാരം കൊണ്ടല്ല ചെയ്തത്, ആസക്തിയോട് കൂടിയല്ല ചെയ്തത് അല്ലെ, അങ്ങനെയല്ല ചെയ്തത്. അർജുനൻ എന്താണ് ചെയ്തത്? ഭഗവാന്റെ ഇച്ഛ നടപ്പിലാക്കാണ് അവിടെ ചെയ്തത്. ഭഗവാൻ എന്താണോ ആഗ്രഹിച്ചത് അതാണ് ചെയ്തത്. അതായത് ഭഗവാന് വേണ്ടിയിട്ട് താൻ തന്റെ കർമ്മം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കർമ്മങ്ങൾ ആരെ ബന്ധിക്കുന്നില്ല? അങ്ങനെയുള്ള വ്യക്തിയെ ബന്ധിക്കുന്നില്ല. അപ്പൊ അർജുനൻ ചെയ്തത് അവിടെ എന്താണ്? അർജുനൻ യുദ്ധം ചെയ്തു. അപ്പൊ യുദ്ധം ചെയ്തത് ഭഗവാനെ ആരാധിക്കാണ്. യുദ്ധം ചെയ്തുകൊണ്ട് ഭഗവാനെ ആരാധിക്കാണ് ഇവിടെ ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്ത. അങ്ങനെ ഒരു വ്യക്തി നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും ആ വ്യക്തി ആരല്ല? ഹിംസകനല്ല. അപ്പൊ മനസ്സിലായോ അതിന്റെ അർത്ഥം? ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ജ്ഞാനം ജ്ഞേയം പരിജ്ഞാതം ത്രിവിധ കർമ്മ ചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനവിഷയം, ജ്ഞാനി, ഈ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകമാകുന്നത്. അപ്പൊ കർമ്മത്തിന് പ്രേരകമാകുന്നത് എന്തൊക്കെയാണ്? ഒന്ന് ജ്ഞാനം, നമ്മുടെ അറിവ്. പിന്നെ ആ ജ്ഞാന വിഷയം, ഒരു വിഷയം ഉണ്ടാവും അറിവിന്റെ, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ചായിരിക്കും നമ്മൾ അറിയുന്നത്. പിന്നെന്താണ്? ജ്ഞാനി, ചെയ്യേണ്ട ഒരു വ്യക്തി ഉണ്ടായിരിക്കും. ഈ 3 ഘടകങ്ങളാണ് എന്തിനുള്ളത്? കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രേരകങ്ങൾ എന്ന് പറയുന്നത് ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി. ഇത് കൂടാതെ 3 ഘടകങ്ങളും കൂടി വേണം. എന്തൊക്കെയാണ്? ഇന്ദ്രിയങ്ങൾ വേണം, കർമ്മം വേണം, കർത്താവ് വേണം. ചെയ്യാനായിട്ട് ഇന്ദ്രിയങ്ങൾ വേണം, ചെയ്യാനായിട്ട് ഒരു കർമ്മം വേണം, ഇത് ചെയ്യാൻ ഒരു വ്യക്തി വേണം, കർത്താവ് വേണം. ഈ 3 ഘടകങ്ങളും കൂടി അതിൽ വരുന്നുണ്ട്. പ്രേരകമാകുന്നത് ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി. ഘടകങ്ങൾ വരുന്നത് ഇന്ദ്രിയങ്ങളും കർമ്മവും കർത്താവുമാണ് അതിൽ വരുന്ന ഘടകങ്ങള്. ഇനി അതിനെ കുറിച്ച് ഭഗവാൻ ഇനി വിശദമായിട്ട് പറയാണ്. ജ്ഞാനം കർമ്മം ച കർത്താ ച ത്രിധൈവ ഗുണഭേദതഃ പ്രോച്യതേ ഗുണസാഖ്യേന യഥാ വചൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് ഇവയുണ്ട്. അവയെ പറ്റി പറയാം, ഇനി കേൾക്കൂ. അപ്പൊ 3 ഗുണങ്ങൾ അനുസരിച്ച്, സത്വ രജോ തമോ ഗുണങ്ങൾ അനുസരിച്ച് ഈ 3 വിധത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചും കർത്താവിനെ കുറിച്ചും ഭഗവാൻ ഇവിടെ പറയാണ് ഇനിയിപ്പോ. അപ്പൊ 3 തരത്തിലുള്ള കർമ്മം, കർത്താവ്, ജ്ഞാനം, ഇതിനെ കുറിച്ച് ഇനി പറയാണ്. അത് കേൾക്കാനായിട്ട് ഭഗവാൻ പറയാണ് ഇവിടെ അർജുനന്റെ അടുത്ത്.
ഇവിടെ ഫസ്റ്റ് ഇതിനെ കുറിച്ചാ പറയണത്? സാത്വികമായിട്ടുള്ള കർത്താവിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. നമുക്ക് നോക്കാം. എന്താ പറയുക? സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനമേതോ അതാണ് സാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. സാത്വികമായ ജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത്. സാത്വികമായത് അപ്പൊ ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായതെന്ന് ഇവിടെ ആര് പറയാണ്? സാത്വികമായ ജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇവിടെ എന്താ മനസ്സിലാക്കിയത്? മനസ്സിലായോ നിങ്ങൾക്ക് ഇതെന്താ പറഞ്ഞത്? അതിൽ ഉദ്ദേശിച്ചത് എന്താണെന്ന് പറയാവോ? അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നെങ്കിലും സർവജീവാത്മാക്കളിലും ഒന്നാണ്, ഒരേ ഇതിലുള്ള. അതിനർത്ഥം എന്താണ്? പറഞ്ഞതിന്റെ മീനിങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? സിമ്പിൾ ആയിട്ടൊന്ന് പറയാൻ പറ്റുമോ? എല്ലാം ഒരു എല്ലാത്തിലും പരമാത്മാവായിട്ട് കുടികൊള്ളുന്ന ഒരാളേ ഉള്ളൂ. അതായത് എല്ലാവരിലും ഭഗവാനാണ് ഉള്ളതെന്ന്. അല്ല, ഞാൻ പറയാ. ഇവിടെ എന്താ പറഞ്ഞത്? അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണുന്നു. പല രൂപങ്ങളിൽ കാണാണ്. എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതി. അതായത് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? നമ്മളെ ആത്മാവ് എങ്ങനെയാണ്? ഇപ്പോ നമ്മൾ ഇന്ന് നമ്മളൊരു മൃഗത്തിന്റെ ശരീരം നമ്മളിൽ ഉണ്ടായി. അപ്പൊ ആ രൂപം വ്യത്യാസമാണ്. ആത്മാവ് അതിലുണ്ട്. പിന്നെ നമ്മൾ മൃഗം മരിക്കുമ്പോ എന്താണ്? ആ മൃഗം അത് കഴിഞ്ഞിട്ട് ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകുമ്പോൾ ഒരു മനുഷ്യന്റെ രൂപമാണ് കിട്ടിയത്. അപ്പൊ ആ രൂപം എന്തായി? മനുഷ്യന്റെ രൂപമായി. പക്ഷെ ആത്മാവ് എന്താണ്? സെയിം തന്നെയാണ് അല്ലെ. അത് കഴിഞ്ഞിട്ട് മനുഷ്യൻ മരിക്കുമ്പോ ആത്മാവിന് ഒരു പക്ഷിയുടെ രൂപം കിട്ടി. പക്ഷിയുടെ രൂപം കിട്ടിയപ്പോൾ പക്ഷി ഉണ്ട്. പക്ഷിയുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ പൂച്ചയായാലും മനുഷ്യനായാലും പക്ഷിയായാലും ഇതിലെല്ലാത്തിലും ആത്മാവ് എങ്ങനെയാണ്? ഒരേ ഒരു ആത്മാവ് തന്നെയാണ്. പക്ഷെ രൂപങ്ങൾ വ്യത്യസ്തമാണ് അല്ലെ. അസംഖ്യ രൂപങ്ങളാണ്. മനുഷ്യനായിരുന്നു ഒന്ന്, മൃഗമായിരുന്നു ഒന്ന്, പക്ഷിയായിരുന്നു ഒന്ന്, വൃക്ഷമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് സസ്യമായിരുന്നു. അങ്ങനെ പല രൂപങ്ങളിലായിരിക്കും. പക്ഷെ എല്ലാത്തിലും ഇരിക്കുന്ന ആത്മാവ് എന്താണ്? ഒരേ ആത്മാവാണ്. അത് മനസ്സിലാക്കുന്നവനാണ് എന്ത്? സാത്വികനായിട്ടുള്ള ജ്ഞാനം നേടിയ വ്യക്തി. അതായത് ആത്മാവ് മരിക്കുന്നില്ല, ശരീരം നശിക്കുന്നു, ആത്മാവിന് നാശമില്ല എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി. ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ. ആത്മാവ് നശിക്കുന്നില്ല, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. ആ ശരീരം നശിക്കുമ്പോ ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയെ അത്തരത്തിലുള്ള ജ്ഞാനമാണ് അവരുടെ സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് മനസ്സിലാക്കാം. ക്ലിയർ ആയോ? അതായത് ഇവിടെ എന്താ പറയണത്? ആ ശരീരം നശിക്കുന്നു, ആത്മാവിന് നാശമില്ല, അത് അടുത്തൊരു ശരീരത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനമാണ് എന്ത്? സാത്വികമായ ജ്ഞാനം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ എല്ലാവർക്കും അത്? അടുത്തത് എന്താ പറയണത്? പൃഥക് തേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥക്തിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഇനി എങ്ങനെയാ പറയണത്? രാജസത്തിൽ എന്താ ചിന്തിക്കുന്നത്? രാജസത്തിലുള്ള ജ്ഞാനം. ഇപ്പൊ നമ്മൾ സാത്വിക ജ്ഞാനാണ് കണ്ടത്. ആത്മാവിന് നാശമില്ല, ശരീരത്തിന് മാത്രമേ നശിക്കുന്നുള്ളൂ. ആ ശരീരം നശിക്കുന്നത് കൂടി ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു. അത് മനുഷ്യനാവാം, മൃഗമാകാം, പക്ഷിയാകാം, ഏതാവാം. പക്ഷെ അടുത്തൊരു രൂപം സ്വീകരിക്കുന്നു എന്ന് കാണുന്നതാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം. ഇനി രാജസികമായിട്ടുള്ള ജ്ഞാനോ? ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നെന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസികം. അതായത് ശരീരം മരിക്കുന്നതോടൊപ്പം എന്തും കൂടി മരിക്കുകയാണ് അവിടെ? ആത്മാവും കൂടി മരിക്കുകയാണ്. കാരണം ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഒരു മനുഷ്യന്റെ ശരീരത്തില് ഒരു ജീവാത്മാവ് ഉണ്ടാവും. ആ മനുഷ്യൻ മരിക്കുമ്പോ ജീവാത്മാവ് മരിച്ചു. അടുത്ത ശരീരം ഒരു പക്ഷിയുടെ ശരീരം, അതിൽ വേറൊരു ജീവാത്മാവ്. അപ്പൊ ഓരോ ശരീരത്തിലും ഓരോ ജീവാത്മാവ്. ആ ജീവാത്മാവും അതോടുകൂടി തന്നെ എന്ത് പോവാണ്? ആ ശരീരത്തോടുകൂടി തന്നെ ഇല്ലാണ്ടാവാണ് അല്ലെ. അങ്ങനെ തോന്നിക്കുന്ന ജ്ഞാനമാണ് എന്ത്? രാജസികമായിട്ടുള്ള ജ്ഞാനം. അതായത് ശരീരം നശിക്കുന്നതോടുകൂടി ആത്മാവ് നശിക്കുന്നു എന്ന് തോന്നുന്ന ജ്ഞാനം രാജസികമായിട്ടുള്ള ജ്ഞാനം. മനസ്സിലാവുണ്ടോ? അടുത്തത് എന്താ പറയുന്നത്? യത്തു കൃഷ്ണാവതേകാസ്മിൻ കാര്യസക്തമഹൈതുകം
അതത്വാർത്ഥവതൽപം ച തത്തമാസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെ എന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതായ അറിവ് തമോ ഗുണാത്മകമാണ്. അപ്പൊ തമോ ഗുണത്തിലുള്ള ജ്ഞാനം എങ്ങനെയാണ് പറയുന്നത്? കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയാണെന്ന് കരുതുന്നത്. അതെന്താണ്? അത്തരത്തില് നിസാര കാര്യങ്ങൾക്ക് താല്പര്യം കാണിക്കാന്നിട്ട് അത് തമോ ഗുണത്തിൽ. അതായത് നമ്മൾ എന്താ പറയാ, ഭഗവത്ഗീത പഠിച്ചപ്പോ നമുക്ക് എന്ത് മനസ്സിലായി? നാം ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലായി അല്ലെ? നമ്മള് ശരീരമല്ല ആത്മാവാണ്. കാരണം ശരീരം നശിച്ചു പോകും, ആത്മാവാണ് സ്ഥിരമായിട്ടുള്ളത്. അതുകൊണ്ട് നാം ശരീരമല്ല ആത്മാവാണ് നമ്മൾ പറഞ്ഞു. പക്ഷെ ഇവിടെ എന്താ പറയണത്? നമ്മള് ആത്മാവല്ല, നമ്മൾ ശരീരമാണെന്ന് ചിന്തിക്കുക. അപ്പൊ എന്താണ് പറയുന്നത്? ശരീരവും ആത്മാവും ഒന്നാണ്. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയാണെന്ന് കരുതിയിട്ട് നിസാരമായ കാര്യത്തിൽ പോലും താല്പര്യം കൊള്ളുന്നതായിട്ടുള്ളത് എന്താണ്? തമോ ഗുണത്തിൽ. നമ്മൾ ആര് തന്നെയാണ്? നമ്മൾ ആത്മാവും ശരീരം നമ്മൾ ഒന്ന് തന്നെയാണെന്ന് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് എന്തുണ്ടാവുക? നിസാര കാര്യത്തിൽ പോലും താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള അറിവ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയും. ഇപ്പൊ 3 തരത്തിൽ പറഞ്ഞു. ഫസ്റ്റത്തേല് പറഞ്ഞെന്താണ്? ശരീരം നശിക്കുന്നു, ആത്മാവ് നശിക്കുന്നില്ല, ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകും എന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനം സാത്വികം. നിങ്ങൾ പറഞ്ഞു ശരീരവും നശിക്കും, ആത്മാവും നശിക്കും എന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനം രാജസികം. മൂന്നാമത്തിൽ എന്താണ്? ശരീരവും ആത്മാവും ഒക്കെ ഒന്ന് തന്നെയാണ്, എല്ലാം ഒന്ന് തന്നെയാണെന്ന് കരുതിയിട്ട് നിസാര കാര്യത്തിൽ താല്പര്യം കൊള്ളുന്നതായിട്ടുള്ള അറിവ് എന്താണ്? തമോ ഗുണത്തിലുള്ള അറിവെന്ന് പറയാം. മനസ്സിലായത്? ആത്മാവല്ല ശരീരമാണെന്നാണ് ചിന്തിക്കുന്നത്. അടുത്തത് മാതാജി, പറഞ്ഞോളൂ മാതാജി. സാത്വികത്തില് പറയണത് ശരീരം നശിക്കുന്നു, ആത്മാവിന് നാശമില്ല, ആത്മാവിന് നാശമില്ല, അടുത്ത ശരീരത്തിലേക്ക് പോകും. മറ്റത് ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് പറഞ്ഞില്ലേ രാജസികം? അത് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവും നശിക്കും ശരീരവും നശിക്കും എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോഴല്ലേ പലതിലും ഓരോ ശരീരത്തിലും ഓരോ ജീവാത്മാവ് വരുന്നത്. ക്ലിയർ ആയി. ഇനി അടുത്തെടുക്കാൻ പറ്റുമോ? എത്ര ശ്ലോകം വരെ, എത്ര സമയം വരെ എടുക്കാൻ എടുക്കാം മാതാജി. ബുദ്ധിമുട്ടില്ല? എടുത്തോളൂ മാതാജി. അടുത്തത് നിയതം സംഗരഹിതം രാഗദ്വേഷാദാകൃതം അഫല പ്രേപ്സുന കർമ്മ യത്തത് സ്വാത്വികമുച്യത്തെ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സ്വാത്വികമായിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മള് കർമ്മത്തെ കുറിച്ച് പറയാണ്. ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതമായിക്കൊണ്ട്, അതായത് നമ്മളെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നമ്മൾ നോക്കാതെ ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള കർമ്മം. ആസക്തി ഇല്ല, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊന്നും അവിടെ പ്രസക്തി ഇല്ല, ഫലം ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സ്വാത്വികമായിട്ടുള്ള കർമ്മം. അപ്പൊ അവിടെ ഇതിന് പ്രസക്തി ഇല്ല, നമ്മുടെ ഇഷ്ടങ്ങൾക്കോ അനിഷ്ടങ്ങൾക്കോ പ്രസക്തി ഇല്ല, നമുക്ക് ഒന്നിനോടും ആസക്തി ഇല്ല, ഫലം ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്ന കർമ്മമാണ് സ്വാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. പിന്നെ ഇനി രാജസികമായിട്ടുള്ള കർമ്മം എങ്ങനെയാണ്? യത്തു കാമേപ്സുന കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തത്രാജ സമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികം. തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, നമ്മളെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത്? രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഏറെ പ്രയാസപ്പെട്ട് നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. മൂന്നാമത്തത് താമസികമായിട്ടുള്ളത് എന്താ പറയുന്നത്? അനുബന്ധക്ഷയം ഹിംസ
മനാപേക്ഷാച്ച പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ സമുച്യത്തെ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായി വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികം. അപ്പൊ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകൾ, നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന്റെ ഉണ്ടാകുന്ന ദോഷങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന നാശത്തെ കുറിച്ചോ അവർക്കുണ്ടാകുന്ന ദുഃഖങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ ക്ലേശങ്ങളെ കുറിച്ചോ ഒക്കെ ചിന്തിക്കാതെ അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട്, ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾക്കെതിരായിട്ട് നമ്മൾ വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണെന്ത്? താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് നമ്മളിവിടെ കണ്ടു. ഒന്നാമത്തത് ആസക്തിയില്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മം സ്വാത്വികമായിട്ടുള്ളത്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികമായിട്ടുള്ള കർമ്മം. മറ്റുള്ളവരുടെ നാശത്തെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ക്ലേശങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. ഇനി അടുത്തത് മുക്തസംഘോനഹംവാദി ധൃത്യുത്സാഹസമന്വിതഃ സിദ്ധ്യസിദ്ധോർ നിർവികാര കർത്ത സ്വാത്വിക ഉച്യത്തെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭിനായും പ്രവർത്തിക്കുന്നവനാണ് സ്വാത്വികൻ. കർത്താവിനെ കുറിച്ച് പറയാണ്. സ്വാത്വികനായിട്ടുള്ള കർത്താവ് എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ, അതായത് ത്രിഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി, ആ ത്രിഗുണങ്ങളൊക്കെ മറികടന്ന വ്യക്തി, മിഥ്യാഹങ്കാരം ത്യജിച്ച് മിഥ്യമായിട്ടുള്ള അഹങ്കാരം ഇല്ലാതെ സ്ഥിരനിശ്ചയത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി ജയപരാജയങ്ങളിലെ അക്ഷോഭിനായിട്ട്, ജയമായാലും പരാജയമായാലും ഒരേപോലെ കാണാം. അങ്ങനെ കാണുന്ന വ്യക്തി, അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് പറയാം? സ്വാത്വികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. അപ്പൊ ത്രിഗുണങ്ങൾക്ക് അതീതനായിരിക്കും ആ വ്യക്തി, മിഥ്യാഹങ്കാരം ഉണ്ടാവില്ല, സ്ഥിരനിശ്ചയം ഉത്സാഹത്തോടു കൂടി ജയങ്ങളും പരാജയങ്ങളും ഒരേപോലെ കാണാൻ സാധിക്കുക. അങ്ങനെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ആര്? സ്വാത്വികനായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് രാജസികനായിട്ടുള്ള കർത്താവ് എങ്ങനെയാണ്? രാഗി കർമ്മഫല പ്രേപ്സുർ ലുപ്തോ ഹിംസാത്മ കോശുജിഹി ഹർഷശോകാനിത കർത്ത രാജസ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തി, ചെയ്യുന്ന പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനായിരിക്കും, ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുണ്ടായിരിക്കും, ലോഭിയായിരിക്കും, ഈർഷ്യാലുവും ശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായിട്ടുള്ളവനാണ് രാജസികമായിട്ടുള്ള കർത്താവ്. രാജസികമായ കർത്താവ് എങ്ങനെയാണ്? കർമ്മം ചെയ്യുന്നുണ്ട്, ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനാണ്, പിന്നെ അതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പിന്നെ ലോഭിയാണ്. ലോഭി എന്ന് വെച്ചാല് നമ്മൾ ലോഭങ്ങളിൽ, അതായത് നമ്മൾ ആഗ്രഹങ്ങൾ വളരെ ആഗ്രഹങ്ങളുണ്ട്, ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും, ശുദ്ധിയില്ലാത്തവനായിരിക്കും, സുഖദുഃഖങ്ങളിൽ ബാധിതനായിരിക്കും, സുഖങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന വ്യക്തിയുമായിരിക്കും. അത്തരത്തിലുള്ള കർത്താവാണ് ആര്? രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നു, ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനാണ്, വിശുദ്ധി ഇല്ലാത്തവനാണ്, സുഖദുഃഖങ്ങൾ ബാധിക്കുകയാണ്. കാരണം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് അനുഭവിക്കണം? സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ചെയ്യുന്ന കർത്താവിന് നമുക്ക് എന്ത് പറയാം? രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. അടുത്തത് അയുക്ത പ്രാകൃത സ്തബ്ധ ഷഠോ നൈഷ്കൃതി കോലസ വിഷാദി ദീർഘസൂത്രീച്ച കർത്ത താമസമുച്യത്തെ. എപ്പോഴും ശാസ്ത്രനിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം വെച്ചുകൊണ്ടിരിക്കുന്നതിനുമായ ഒരാളെ താമസൻ എന്ന് പറയാം. അപ്പൊ എപ്പോഴും എങ്ങനെയാണ്? ശാസ്ത്രനിശ്ചിതങ്ങളായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ശാസ്ത്രത്തിൽ പറയുന്നത് പ്രകാരമല്ലാതെ പ്രവർത്തിക്കുന്ന വ്യക്തി ഭൗതികവാദി, ദുർവാശിക്കാരൻ, ചതിയൻ, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥൻ, അലസൻ, ദുഃഖിതൻ. പിന്നെ ചെയ്യേണ്ട ജോലി നീട്ടിവെച്ചുകൊണ്ടേയിരിക്കുക. ഇന്നിപ്പോ ചെയ്യേണ്ട ജോലിയായിരിക്കും നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാന്ന് വിചാരിച്ച് നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി, അയാളെ നമ്മൾ എന്ത് പറയാം? തമോ ഗുണത്തിലുള്ള താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ച് പറഞ്ഞു. സാത്വികനായ കർത്താവ് എങ്ങനെയാണ്? ത്രിഗുണങ്ങളുമായിട്ട് ബന്ധം ഉണ്ടാവുന്നില്ല, അതീതനായിരിക്കും, മിഥ്യാഹങ്കാരം ഉണ്ടാവില്ല, സ്ഥിരനിശ്ചയത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി
ജയങ്ങളും പരാജയങ്ങളും ഒരുപോലെ കാണുന്നതും അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? സ്വാത്വികനായിട്ടുള്ള കർത്താവ്. പിന്നെ രാജസികനായിട്ടുള്ള കർത്താവ് ഫലങ്ങളിൽ ആസക്തി ഉണ്ടാകും. പിന്നെ എന്താണ്? കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനാണ്. പിന്നെ ലോഭിയായിരിക്കും, വിശുദ്ധി ഇല്ലാത്തവനായിരിക്കും, സുഖദുഃഖങ്ങൾ ബാധിക്കുന്നവനുമായിട്ടുള്ള വ്യക്തി രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. മൂന്നാമത്തത് താമസികനായിട്ടുള്ള കർത്താവ് എങ്ങനെയാണ്? ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയായിരിക്കും, ദുർവാശിക്കാരനായിരിക്കും, ചതിയനായിരിക്കും, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനായിരിക്കും, ദുഃഖിതനും അലസനുമായിരിക്കും. പിന്നെ ചെയ്യേണ്ട ജോലി നീട്ടിവെച്ചുകൊണ്ടേയിരിക്കുന്നവനുമായിട്ടുള്ള വ്യക്തിയെ നമുക്ക് താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ച് പറഞ്ഞു, കർമ്മത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെന്തിനെ കുറിച്ച് പറഞ്ഞത്? വേറെ ഒന്നും കൂടി പറഞ്ഞല്ലോ, ത്യാഗത്തെ കുറിച്ച് അല്ലെ? ആണോ? കർമ്മം, കർത്താവ്, ത്യാഗം. ജ്ഞാനം, തോന്നിക്കുന്ന ജ്ഞാനം, കർമ്മം, കർത്താവ്, ജ്ഞാനം. ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു. കർമ്മത്തെ കുറിച്ചും കർത്താവിനെ കുറിച്ചും, ജ്ഞാനത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചും കർത്താവിനെ കുറിച്ചും പറഞ്ഞു. ഇനി അടുത്തത് എടുക്കണോ? ഇനി എടുത്താൽ ഞാൻ ഇനി എടുക്കേണ്ടി വരും 3 എണ്ണം. മതി മാതാജി. അടുത്ത ദിവസം അടുത്ത ദിവസം എടുത്താൽ അടുത്ത പോലെ. ദിവസം ഞാൻ ഇനി എടുത്തു കഴിഞ്ഞാൽ ഇനി ഒരെണ്ണത്തുമ്പോ നിർത്താൻ പറ്റില്ലല്ലോ. പിന്നെ ഇതിന്റെ 3 പറഞ്ഞിട്ടല്ല നിർത്താനും പറ്റുള്ളൂ. ഇനി അടുത്തത് ഭഗവാനെ കുറിച്ച് പറയുന്നതാണ്, ബുദ്ധിയെ കുറിച്ചും ഒക്കെ പറയുന്നതാണ്. ഇനി 3 എണ്ണം ഇനിയും വരും നമ്മളതിൽ. പിന്നെ നമുക്ക് നിർത്താൻ പറ്റില്ല. അപ്പൊ ഇവിടെ വെച്ച് നിർത്താം. 28 ശ്ലോകങ്ങളിൽ നിർത്തിട്ട് ഒന്ന് നോട്ട് ചെയ്തോളൂ. നാളെ ക്ലാസ് ഇല്ലാത്തോണ്ട് മറ്റന്നാൾ വരുമ്പോ നമുക്ക് ഒന്നും ഓർമ്മയുണ്ടാവില്ല. അല്ലെങ്കിൽ ഹരേ കൃഷ്ണ. എടുത്തത് മനസ്സിലായോ? ക്ലിയർ ആയി എല്ലാവർക്കും? സംശയങ്ങൾ ഉണ്ടോ എന്ന് പറഞ്ഞതില്? ക്വസ്റ്റ്യൻ ആൻസർ ഇതിൽ ക്വസ്റ്റ്യൻസ് പ്രത്യേകിച്ച് ഒന്നും ഇട്ടിട്ടില്ല. ലെവൽ 1 ക്വസ്റ്റ്യൻസ് ആണ് കിടക്കുന്നത്. പക്ഷെ ഇതിൽ നമ്മള് നോട്ട് ചെയ്ത് വെക്കുക. ഇത് കുറെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സാത്വികമായിട്ടുള്ള കർമ്മത്തെ കുറിച്ച് പറഞ്ഞു, സാത്വികമായിട്ടുള്ള എന്താണ് പറഞ്ഞ ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു, സാത്വികമായിട്ടുള്ള കർത്താവിനെ കുറിച്ച് പറഞ്ഞു അല്ലെ? അപ്പൊ ഇത് 3 കർത്താവ് എന്ന് എഴുതിയിട്ട് സാത്വികം, രജോ സാത്വികമായിട്ടുള്ളതും രാജസികവും താമസികം എഴുതാ. അത് 3 എഴുതി വെക്കുക. പിന്നെ 3 എണ്ണത്തിന്റെ എഴുതി വെക്കുക. കാരണം ഇനി ബുദ്ധി ഇനി വരുന്നുണ്ട്, കുറെ പറയുന്നുണ്ടല്ലോ ഇതിൽ. അപ്പൊ ഇതൊക്കെ ക്വസ്റ്റ്യൻ ഇട്ട് കഴിഞ്ഞാൽ കുറെ ക്വസ്റ്റ്യൻ ഇടേണ്ടി വരും നിങ്ങൾക്ക്.